يوم اللي أبدأ بشكل وقفت لي لا شو كان بيتشا فهذا بطن يبضع يبضع من كلمة دي سيدي كان مبيسا وصايا ومبضي سيدي بيكي مالوكي عندما يتصحون بيرشا مع ومبضي بابا الجاملي كذا كذا ومبضي سيدي بيس سيرما سي ام جي سي ما هيب سي سي ام بي سي جوبيش حطة سي بيمالكات سي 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 نايم سي مستوى حمد حتى ستيجي مصدسين ولا بهم عاملين اي سمرا بطلع نقوم بطلع نقوم بطلع نقوم വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് വരുന്ന പ്രിയപ്പെട്ട യുവാക്കളെ സുഹൃത്തുക്കൾ, യുവകേരളം നവകേരളം കേരള സംസ്ഥാന സ്വയം സംരംഭക വികസന മിഷൻ, അത് നിങ്ങളുടെ എല്ലാം സാന്നിധ്യത്തിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുക. അദ്ദേഹം സ്വയം രൂപപ്പെടുത്ത താങ്കോലിച്ച് പ്രഖ്യാപിച്ച ഒരു പദ്ധതി, അത് ചുരുങ്ങിയ സമയം കൊണ്ട് പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്ന ആഗ്രഹിച്ചാൽ വ്യക്തമായ കമ്മിറ്റ്മെന്റോടുകൂടി പ്രവർത്തിച്ചാൽ ഏത് കാര്യത്തിനും വിജയമുണ്ടാക്കാൻ സാധിക്കുമെന്ന് തെളിയിക്കുന്നതാണ് ഈ 8 മാസം കൊണ്ട് മാനിസാബ് രൂപപ്പെടുത്തുന്ന ഈ സംഭവം. ഇതിന് വലിയ പ്രാധാന്യം കേരളം വളരെയേറെ കാര്യങ്ങളിൽ മുന്നില്ല. പക്ഷേ നമ്മൾ രണ്ട് കാര്യത്തിൽ വന്ന പിന്നില്ല. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും സാമൂഹ്യ മേഖലകളിലെല്ലാം നമ്മൾ ഏറ്റവും മുന്നിൽ. പക്ഷേ നമ്മുടെ നാടിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിൽ നമ്മൾ പരാജയം. എന്റർപ്രണർഷിപ്പ് അത് പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ എന്നാണ് പരാജയം. ഈ രണ്ട് കുറവ് നമുക്ക് പരിഹരിച്ചേ മതിയാകും. എല്ലാ മേഖലകളിലും കേരളം മുന്നിലാണ്. പക്ഷെ ഈ രണ്ട് രംഗത്ത് നോക്കിയില്ലേ, കേരളത്തിൽ മുമ്പേക്ക് പോയാൽ മലയാളികൾ വലിയ വിജയം. കേരളത്തിൽ എന്തോ ഒരു ശാപം പോലെ നമ്മുടെ മനോഭാവത്തിൽ കേരളത്തിൽ മാത്രമേ എവിടെ ചെന്നാലും മലയാളികൾ അവരെ കുറിച്ചൊക്കെ മറ്റു സംസ്ഥാനത്തിൽ നിന്നുള്ളവർ വളരെ അഭിമാനത്തോടുകൂടിയാണ് പറയുന്നത്. കേൾക്കുമ്പോൾ നമുക്ക് പോലും സന്തോഷവും അഭിമാനവും തോന്നും. വിദേശത്ത് ചെന്നാൽ കേരളത്തിന് പുറത്ത് മലയാളികൾ വർദ്ധിപ്പിച്ച വിജയം, പക്ഷെ കേരളത്തിൽ നമുക്ക് ആ വിജയം ആവർത്തിക്കാൻ സാധിച്ചു. ഇന്ന് മാണിസാറ് ലക്ഷ്യമിട്ട് 10,000 യൂണിറ്റുകൾ 5 കൊല്ലമുണ്ട്. ആ ഒരു വലിയ ലക്ഷ്യം, അത് ഈ കുറവ് നികത്തുക എന്നുള്ള വെല്ലുവിളിയോട് കൂടിയാണ്. എന്റർപ്രണർഷിപ്പ് സ്വയം മുമ്പോട്ട് വന്ന് തൊഴിലവസരങ്ങൾ സ്വയം സൃഷ്ടിക്കാൻ, സ്വയം അധ്വാനത്തിലൂടെ വരുമാനം ഉണ്ടാക്കാൻ ഈ ആശയം പ്രായോഗിക തലത്തിൽ വരിക, വിജയിക്കുക എന്ന് പറഞ്ഞാൽ ഇതിലെ അംഗങ്ങളായ നിങ്ങൾ മാത്രമല്ല ഇത് വിജയിക്കാൻ പോകുന്നത്, കേരളമാണ്.
kadar ihtiyacını konuşuyor. Oğlum, bir sabır modeli için bu modu manur kullanır o rapiyatı ki arkada nınlar bir deyken adı doğru kervattayım bir deyettir ettikken idanı nınlar belli beli ha belli beli sigarikken nınlar bu modu var kervattinde ettevum ulanıp kolabı nınlar ഇവിടെ സ്വന്തമായി അധ്വാനിച്ചാൽ സ്വന്തമായി പ്രവർത്തിച്ചാൽ വിജയങ്ങൾ നേടാൻ സാധിക്കുമെന്ന് തെളിയിക്കാനുള്ള ഈ അവസരം നിങ്ങൾ വിനിയോഗിക്കണം എന്ന് അഭ്യർത്ഥിക്കാനാണ് ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നത്. ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. എനിക്ക് കെ എഫ് സിയോട് പറയാനുള്ളത് ഇത് കെ എഫ് സിയുടെ യൂണിറ്റുകളായിട്ട് കാണും. പണം കൊടുത്തത് കൊണ്ട് മാത്രമല്ല അവരുടെ മാർക്കറ്റിംഗിന്റെ കാര്യത്തിൽ അവരുടെ ഓരോ കാര്യത്തിൽ കെ എഫ് സിയുടെ യൂണിറ്റിനെ നേഴ്സ് ചെയ്യുന്നത് പോലെ കെ എഫ് സി ഇല്ലാത്ത കെ എഫ് സി കാര്യത്തിൽ മാനസാറിന്റെ നേതൃത്വത്തിൽ എടുത്തിട്ടുള്ള തീരുമാനം ഉള്ളപ്പോഴാണ് ഇന്ന് വരെ കേരളത്തിൽ ഉണ്ടായിട്ടില്ലാത്ത തീരുമാനങ്ങളാണ്. അതിന് ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നതോടൊപ്പം കെ എഫ് സിയുടെ യൂണിറ്റുകളാണെന്ന് കരുതിക്കൊണ്ട് അതിനുവേണ്ടി ഒന്ന് എന്തെല്ലാം സഹായങ്ങൾ ചെയ്യാമോ അതെല്ലാം ചെയ്യണം എന്നുള്ള അഭിപ്രായമാണ്. ഞാൻ ഒരു കാര്യം കൂടി പറയുന്നു. വ്യക്തിപരമായ താല്പര്യമെടുത്ത് വ്യക്തിപരമായ നേതൃത്വമെടുത്ത് നടപ്പിലാക്കുന്ന സ്കീമാണ് ഈ സ്കീം. കേരള ഗവൺമെന്റിന്റെ യൂണിറ്റുകളായിട്ടായിരിക്കും നിങ്ങളുടെ ഓരോ യൂണിറ്റിലേക്ക് കാണുന്നത്. നിങ്ങൾക്ക് ഗവൺമെന്റിൽ നിന്ന് ലഭിക്കേണ്ട സേവനങ്ങൾ ഇൻഡസ്ട്രീസിന് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഇവിടെ പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയുണ്ട്, മുനിസിപ്പാലിറ്റിയുടെ ചാർജ് വഹിക്കുന്ന മന്ത്രിയാണ്, വ്യവസായ മന്ത്രിയായിട്ടുണ്ടായിരുന്നു. ഇതുമൊക്കെയായി ബന്ധപ്പെട്ട് വളരെയധികം കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കി പറയാനുള്ളത് ഒരു സ്കീം ഉണ്ടാക്കണം. ഈ സംരംഭക മിഷനിൽ പങ്കാളിയായി വരുന്ന യൂണിറ്റിലോരോ കേരള ഗവൺമെന്റിന്റെ യൂണിറ്റുകളെന്ന് പറയുകയും അവർക്ക് സേവനങ്ങൾ യഥാസമയം എത്തിക്കാൻ സമയത്ത് എത്തിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത വിധത്തിൽ എത്തിക്കാനുള്ള നടപടികൾ ഉണ്ടാകാം. സംബന്ധിച്ച് മുമ്പോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ ഞങ്ങളെല്ലാവരും അതിനെ പൂർണ്ണമായിട്ട് അനുഭവിക്കും. അതുപോലെ തന്നെ മാർക്കറ്റിംഗിന്റെ കാര്യത്തിൽ ഏതൊക്കെ വിധത്തിൽ സഹായിക്കാൻ സാധിക്കും, നിങ്ങൾക്ക് ഗവൺമെന്റിന്റെ മേഖലയിൽ പ്രിഫറൻസ് നൽകുന്ന കാര്യത്തിൽ ഏതെല്ലാം വിധത്തിൽ നിങ്ങൾക്ക് സഹായങ്ങൾ നൽകാം, അതെല്ലാം ഇത് ഒക്കെ ചെയ്യുന്നത് നിങ്ങളോടാണെങ്കിൽ ഔപചാരികമായിട്ടല്ല, നിങ്ങളുടെ വിജയം ഈ കേരളത്തിന്റെ വിജയമാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. അതുപോലെ നിങ്ങൾ പ്രവർത്തിക്കാം, നിങ്ങൾ വിജയിക്കണം, യാതൊരു സംശയവുമില്ല. പക്ഷെ നിങ്ങളുടെ വിജയത്തിലൂടെ നിങ്ങൾ മാത്രമല്ല വിജയിക്കുന്നത്, കേരളത്തിന്റെ തലമുറകളായി നിലനിൽക്കുന്ന ഒരു വലിയ പോരായ്മ, ഒരു കുറവ്, ഒരു പരാജയം, അതിനെയാണ് നിങ്ങൾ മറികടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഇതൊരു വെല്ലുവിളിയായി സ്വീകരിക്കുക. നമുക്ക് മനസ്സ് വച്ചാൽ നേടാൻ പറ്റാത്ത മേഖലകളൊന്നുമില്ല. നമുക്ക് നിശ്ചയാസം വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ അതിന് ആത്മനബോധത്തോടുകൂടി ദൃഢനിശ്ചയത്തോടുകൂടി മുമ്പോട്ട് വരണം. നിശ്ചയമായും നിങ്ങൾക്ക് സാമ്പത്തിക ലോൺ തരിക മാത്രമല്ല, മറിച്ച് ഏതെല്ലാ വിധത്തിൽ എങ്ങനെയൊക്കെ വേണം ആ വിധത്തിലുള്ള സപ്പോർട്ട് നൽകി കേരളത്തിൽ മനസ്സ് വെച്ചാൽ, കേരളീയർ മനസ്സ് വെച്ചാൽ വിജയിക്കാൻ സാധിക്കാത്ത കാര്യങ്ങളൊന്നുമില്ല എന്ന് നിർണയിക്കാൻ കൂടി നിങ്ങൾക്ക് സാധിക്കണം, സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ്.